ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കൊച്ചു കേരളക്കരയിൽ ഒരുപാട് മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നിർബന്ധിച്ചും ബ്രെയിൻ വാഷ് ചെയ്തും അതല്ലാതെയും അതല്ലെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടിയും അങ്ങനെ പല പല മോട്ടീവാണ് ഓരോ മതപരിവർത്തനത്തിന് പിന്നിലുമുള്ളത്. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നതൊന്നുമല്ല ശരിയായ ദൈവം, ശരിയായ മതം, ശരിയായ വിശ്വാസം. ശരിയായ വിശ്വാസം എന്നത് നമ്മുടെ മതമാണ്. നമ്മുടെ മതം കണ്ടില്ലേ, ഏകനായ ദൈവത്തെ ആരാധിക്കുന്നു. പ്രതിമകളില്ല, ബിംബങ്ങളില്ല. നമ്മളിലെ സ്ത്രീകൾ അവരുടെ നഗ്നത മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാതെ കറുത്ത ചാക്കിൽ മൂടിക്കെട്ടി നടക്കുന്നു. തന്നെയുമല്ല, ഞങ്ങൾക്ക് നന്മ ചെയ്യാനാണെങ്കിലും തിന്മ ചെയ്യാനാണെങ്കിലും ഞങ്ങൾക്ക് രണ്ടിനും ഓരോ പ്രചോദനങ്ങളുണ്ട്. നന്മ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പ്രതിഫലം നാളെ ലഭിക്കുകയും തിന്മ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ശിക്ഷ നാളെ ലഭിക്കുകയും. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു രക്ഷിതാവ് ഏഴാൻ ആകാശത്തിനപ്പുറത്ത് കാത്തിരിക്കുന്നു. പരലോകമുണ്ട്, ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, വിചാരണയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ മതമാണ് ലോജിക്കുള്ള മതം. ഞങ്ങൾക്കെല്ലാം കാണുകയും കേൾക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന, ശ്രദ്ധയോടുകൂടി ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരു രക്ഷിതാവ് ഏഴാൻ ആകാശത്തിനപ്പുറത്തുണ്ട് എന്ന വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ മറുവിഭാഗത്തെ, ക്രിസ്ത്യൻസിനെ ആകട്ടെ, ഹിന്ദുസിനെ ആകട്ടെ, അമുസ്ലിങ്ങളെ ഒക്കെയും ബ്രെയിൻ വാഷ് ചെയ്യുന്നു. എന്നാൽ ഇതിലെന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? ഇല്ല. നമ്മൾ പിന്നീട് കേൾക്കുന്നത് ഉണ്ണികൃഷ്ണൻ അബ്ദുറഹ്മാൻ ആയപ്പോൾ അമ്മയെ സ്നേഹിച്ചു തുടങ്ങുന്നു. ഷിബു ഷബാബ് ആയപ്പോൾ അയ്യോ അമ്മയെ എടുത്ത് തോളിലേറ്റി കൊണ്ടു നടക്കുന്നു. മാത്യു മുഹമ്മദ് ആയപ്പോൾ കുട്ടയിൽ വെച്ച് അമ്മയെ തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് പോകുന്നു. അമ്മയെ കുളിപ്പിക്കുന്നു, നനപ്പിക്കുന്നു. അതുപോലെ മിനി ഫാത്തിമ ആയപ്പോൾ അയ്യോ പറയാനുമില്ല. ഇതൊക്കെ ഇവർ പറയുന്ന കഥകൾ. ശരിക്കും മതം മാറുന്നവർ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടാണോ മാറുന്നത്? ഒരിക്കലുമല്ല. ശരിക്കും മതം, ഏതോ മതവും നമുക്ക് സ്വീകരിക്കാം, ഏതോ മതവും നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. മതമില്ലാതെയും ജീവിക്കാം, മതത്തോടുകൂടിയും ജീവിക്കാം, വിശ്വാസങ്ങൾ പറയാം, പ്രചരിപ്പിക്കാം, ഒക്കെ ചെയ്യാം. അപരന്റെ സ്വാതന്ത്ര്യത്തിൽ, വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പ്രത്യേകിച്ച് കൈ കടത്താതിരിക്കുക. അപരനെ ഒരു തരത്തിലും നമ്മുടെ മതവിശ്വാസം ഉപദ്രവമായി വരാത്ത രൂപത്തിലായിരിക്കണം നമ്മുടെ വിശ്വാസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്നാൽ നമുക്കൊരിക്കലും വിമർശിക്കേണ്ടി വരികയേയില്ല. ഇപ്പൊ ഞാൻ ഇസ്ലാം മതത്തിൽ ജനിച്ചു, ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിച്ചു, അത് പഠിച്ചു, അത് പഠിപ്പിച്ചു, അങ്ങനെ പരിശീലിച്ചു വന്നു. അതിനിടയിൽ മതത്തിന്റെ മാനവികതയില്ലായ്മ തിരിച്ചറിയുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ എന്നെ ഇവർ വെറുതെ വിട്ടില്ല. ഞങ്ങളുടെ ശരിയായ മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ സമൂഹത്തിൽ ഒരുപാട് ക്രൂരതകൾ, ഒരുപാട് ഒറ്റപ്പെടലുകൾ ഏൽക്കേണ്ടി വന്നു. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് പാത്രമാകേണ്ടി വന്നു. ചെറിയ കുഞ്ഞുങ്ങളെ പോലും സ്കൂളിലിട്ട് ഉപദ്രവിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, റാഗ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയപ്പോൾ ശക്തമായി പ്രതികരിക്കാൻ ഞാൻ നിർബന്ധിതയായി. പല രൂപത്തിലും ആക്രമിക്കാൻ ശ്രമിച്ചു, അപരാധങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചു, സ്വപ്നത്തിൽ പോലും കാണാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കി. ഇതൊക്കെ ഇസ്ലാം മതത്തിൽപ്പെട്ട, ഇസ്ലാം മതത്തിന്റെ, സമാധാന മതത്തിന്റെ, പരലോകം കാംക്ഷിക്കുന്ന, സ്വർഗത്തിലേക്ക് റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയ ആൾക്കാരാണല്ലോ ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ആകെയുള്ള സമാധാനം. അഖില ഹാദിയാകുമ്പോഴുള്ള അതേ സന്തോഷമൊന്നും ആയിഷ ആതിരയാകുമ്പോഴുണ്ടാകുന്നില്ല. അഖിലയുടെയും ആതിരയുടെയും ആയിഷയുടെയും ഹാദിയയുടെയും സ്വാതന്ത്ര്യം ഒന്നു തന്നെയാണ്. ഒരേ തരത്തിലുള്ള സ്വാതന്ത്ര്യം അവർക്ക് മതം നിരാകരിക്കാനും മറ്റു മതം സ്വീകരിക്കാനും അവനവന്റെ മതത്തിൽ പിന്തുടരാനും ഉണ്ട് എന്നാണ് ഞാനടക്കമുള്ള യുക്തിവാദികൾ അംഗീകരിക്കുകയും അവർ പിൻപറ്റുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഇപ്പോ സോണിയ സെബാസ്റ്റ്യൻ എന്ന പെൺകുട്ടി, ബിന്ദുവിന്റെ മകൾ നിമിഷ ഫാത്തിമ എന്ന പെൺകുട്ടി, ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ നമ്മൾ അറിയുന്ന കേസുകൾ. നമ്മൾ അറിയാത്ത കേസുകൾ എത്രയുണ്ട്? പുറത്തു പറഞ്ഞാൽ കഴുത്തിന് മുകളിൽ തലയുണ്ടാകില്ല എന്ന് കരുതി പല ആൾക്കാരും പലതും മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്, ഒളിച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്. റാഷിദ് അബ്ദുള്ളയുടെ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി, ഈ കേരളക്കരയിൽ ജനിച്ചു വളർന്നിട്ടും ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി പൊട്ടിത്തെറിക്കാൻ പോയ റാഷിദ് അബ്ദുള്ളയുടെ പല ക്ലിപ്പുകളും കേട്ടവരാണ് നമ്മൾ. ദൗലത്തുൽ ഇസ്ലാമിൽ നിന്ന്
നമ്മളെ ഇത്രാമത്തെ ക്ലിപ്പാണ് അത്രാമത്തെ ക്ലിപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക രാജ്യത്തേക്ക് ആളെ കൂട്ടുന്നതിന് വേണ്ടി പൊട്ടിത്തെറിക്കുന്നതിന് വേണ്ടി പോകുന്ന ആൾക്കാരെ കുറിച്ച് കണ്ടവരാണ് നമ്മൾ, കേട്ടവരാണ് നമ്മൾ, മനസ്സിലാക്കിയവരാണ് നമ്മൾ, പഠിച്ചവരാണ് നമ്മൾ. ഇവർക്ക് ഇസ്ലാമിൽ തന്നെ ജനിച്ചു വളർന്ന ഇവരുടെ ഉമ്മയെയും പെങ്ങളെയും ഒക്കെ കൊണ്ടുപോയി പൊട്ടിത്തെറിച്ചാൽ വേഗത്തിൽ സ്വർഗം കിട്ടില്ലേ? ആ മുസ്ലിങ്ങളായ ആൾക്കാരിൽ നിന്ന്, അവരുടെ ഫാമിലിയിൽ നിന്ന് മക്കളെ തന്നെ അടർത്തിയെടുത്തിട്ട് വേണോ എന്ന ചോദ്യത്തിന് ഏറ്റവും വലിയ ഉത്തരമാണ് അഖില ഹാദിയെയും കമല സുരയ്യയും ഒക്കെ. ആ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളെ മതം മാറ്റി ഇസ്ലാമിലേക്കാക്കി അങ്ങ് കൊടുക്കുമ്പോൾ എത്ര കണക്കിന് പണമാണ് ഇവർ പിൻപറ്റുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ ക്ലിപ്പിലൂടെ നമ്മൾ കണ്ടതാണ്. എ പി അഹമ്മദ് വളരെ പബ്ലിക്കായിട്ട് തന്നെ വ്യക്തമാക്കുന്നുണ്ട്, സമദാനി കമല സുരയ്യയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നതിന്റെ പിൻപേരിൽ എത്ര രൂപയാണ് ആരിൽ നിന്നാണ് ഈടാക്കിയതെന്നും അവസാനം അവരെ കൈവിട്ടു വഞ്ചിച്ച കഥകളുമൊക്കെ നമ്മൾ എ പി അഹമ്മദിന്റെ നാവിൽ നിന്നും നമ്മുടെ ചാനലിലൂടെ തന്നെ കേട്ടവരാണ്. ഇന്നിപ്പോഴിതാ കമല സുരയ്യയുടെ സന്തത സഹചാരിയായ ലീല മേനോൻ അവരുടെ അനുഭവം വ്യക്തമാക്കുന്നുണ്ട്. ചില ഒരു ഇന്റർവ്യൂയിലൂടെ, ഒരു ലീഡിംഗ് ചാനൽ നടത്തിയ ഇന്റർവ്യൂയിലൂടെ നമുക്ക് അതുകൂടി കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഈ ഭീകരമായ മതത്തിലടങ്ങിയിരിക്കുന്ന നിഗൂഢതകൾ നമുക്ക് മനസ്സിലാകും, മതപരിവർത്തനത്തിന്റെ രീതികൾ നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി കാസർഗോഡ് വന്നിട്ട് ഒരുപാട് ലൈവുകൾ ഇട്ടത് കണ്ടവരാണ് നമ്മൾ. ഞാൻ തന്നെ അതെടുത്ത് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. ഇബ്രാഹിം ഖലീൽ കട്ടേക്കാട് എന്ന് പറയുന്ന ഒരു യുവാവ് എന്നെ പ്രേമിക്കുകയും എന്റെ നിലവിലുണ്ടായിരുന്ന ഭർത്താവിനെ ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുകയും അങ്ങനെ എന്നെ വിധവയാക്കി പിന്നീട് അയാൾ ഭാര്യയായി സ്വീകരിച്ചതിന് ശേഷം എന്റെ പേരിൽ ഉണ്ടായിരുന്ന 1 കോടി രൂപയുടെ സമ്പത്ത് എന്റെ മാതാവ് തിരിച്ചു വാങ്ങുകയും പിന്നീട് ഇവൻ എന്നെ വേണ്ടാതാവുകയും ചെയ്തു. അങ്ങനെ തന്റെ ഭർത്താവിന് വേണ്ടി വന്ന് വിലപിക്കുന്ന ഒരു പെണ്ണിന്റെ ലൈവുകൾ ഫേസ്ബുക്കിലൂടെ അങ്ങോളം ഇങ്ങോളം കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ആ പെണ്ണ് വന്നപ്പോഴേക്ക് അവനെ കാണാനില്ല. എനിക്ക് എന്റെ ഭർത്താവിനെ വേണമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ കയറി ചെല്ലുന്നു. ഒരുപാട് സംഘടനാ പ്രവർത്തകർ അവരോ അവളോടൊപ്പം കൂടുന്നു. അവർ സംസാരിക്കുന്നു. ഒടുവിൽ ഇവളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഇബ്രാഹിം ഖലീൽ കട്ടേക്കാടിന്റെ വാപ്പയും സഹോദരനും ഒക്കെ ഇവരെ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് വന്ന് ഇബ്രാഹിം ഖലീൽ കട്ടേക്കാട് എന്ന് പറയുന്ന ആളിന്റെ വാപ്പ നടത്തുന്ന ചെരുപ്പ് കടയിൽ വന്ന് അവർ ഇരിക്കുന്നു. എനിക്ക് എന്റെ ഭർത്താവിനെ വേണം, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് എന്റെ ഭർത്താവിനെ വേണം, ഞാൻ ജോലി ചെയ്ത് ചെലവിന് കൊടുത്തോളാം. അത്രയുമൊക്കെ ഗതികേടിലായിപ്പോയോ ആ മുസ്ലിം സഹോദരിമാർ. ഒരു മുസ്ലിമായ ഒരാളെ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ കൂടെ കൂട്ടി പെട്ടെന്നൊരു ദിവസം ആ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് തന്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അടുക്കലേക്ക് നമ്മളെ പുല്ലിന്റെ വില പോലും കൽപ്പിക്കാതെ കറിയിലിടുന്ന കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ട് പോകുമ്പോൾ അവന്റെ പിന്നാലെ വീണ്ടും അവന് വേണ്ടി മണപ്പിച്ച് ചെല്ലത്തക്ക രൂപത്തിൽ ബുദ്ധിയില്ലാത്തവരും നിസ്സഹായരുമാണോ അമുസ്ലിം പെൺകുട്ടികൾ എന്ന് ചിന്തിക്കേണ്ടിരിക്കും. ഞാനാണെങ്കിൽ പോടാന്ന് പറയും, കാതു കുത്തിയവും പോയാൽ കടുക്കറിട്ടവും വരും, പോടാന്ന് പറയും. പക്ഷെ എല്ലാവരും അങ്ങനെ പറയണമെന്നൊന്നുമില്ല, എല്ലാവരും അങ്ങനെ പറയണമെന്ന് നിർബന്ധിക്കാനും എനിക്ക് പറ്റില്ലല്ലോ. അത്തരത്തിൽ ഇസ്ലാം മത പരിവർത്തനം വളരെ കെങ്കേമമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ വന്ന വാർത്ത, ആ പെൺകുട്ടി ഒരു ലൈവ് ഇടുന്നു. അവസാനം എനിക്ക് കിട്ടിയ ലൈവ് അതാണ്, അതിനുശേഷം ലൈവ് വന്നു എനിക്കറിയില്ല. ആ പെൺകുട്ടി ലൈവ് ഇടുന്നത്, ഞാൻ ഈ ലൈവ് ഇടുന്നത് എൻ്റെ ആ മുസ്ലിം സഹോദരിമാർക്ക് വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള മുസ്ലിങ്ങളുടെ വലയിൽ നിങ്ങൾ അകപ്പെടരുത്. പലതും പറഞ്ഞവർ മതം മാറ്റി, ഒടുവിൽ നമ്മളെ അവർ തെരുവിൽ വിചാരണയ്ക്ക് നിർത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ലൈവ് ഇടുന്നുണ്ടായിരുന്നു ആ പെൺകുട്ടി. എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട് ആ വീഡിയോസൊക്കെ. നമുക്കിന്ന് ബഹുഭാഷാ പണ്ഡിതയായ, എഴുത്തുകാരിയായ, പ്രശസ്തിയാർജിച്ച ഒരുപാട് പുസ്തകങ്ങൾ, നീർമാതളം പൂക്കുമ്പോൾ എന്നൊക്കെയുള്ള ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് ഭാവനകൾ, ഒരുപാട് പ്രണയ സന്ദേശങ്ങൾ നമ്മുടെ സമൂഹത്തിന് സമ്മാനിച്ച മാധവിക്കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവരുടെ സന്തത സഹചാരിയും എഴുത്തുകാരിയും, അവസാനം ഏതാണ്ട് 10 വർഷത്തോളം കാലം ഇവരോടൊപ്പമാണ് മാധവിക്കുട്ടി കഴിഞ്ഞത് എന്നുമാണ് നമ്മൾ കേൾക്കുന്നത്. അവരുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിലേക്ക് നമുക്ക് പോകാം. ഞാനിങ്ങനെ
അയാളെ പരിചയമില്ല. അയാളുടെ പേര് അബ്ദുസമ സബ്ദാനി എന്നാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര രസമായിട്ട് ഗസൽ പാടും. അപ്പം ഞാൻ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു, കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. എന്നിട്ട് ഞാൻ അവിടെ പോയി, അവിടെ പോയി ഞാൻ അവിടെ ഒരു രാത്രി താമസിച്ചു. എന്നിട്ടാണ് തിരിച്ചു വന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ നടന്ന കാര്യങ്ങളൊക്കെ, പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഇതെല്ലാം കമലയുടെ ഭാവനയല്ലേ എന്ന് പറയുമ്പോൾ കമല ചിരിക്കും. പക്ഷെ ഇങ്ങനെ അന്ന് പക്ഷെ അവർ അപ്പം എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ സമുദായനെ കല്യാണം കഴിക്കാൻ പോവാണ്, അതുകൊണ്ട് ഞാൻ മതം മാറി ഇങ്ങനെ. അപ്പം മതം മാറിയിട്ട് ഞാനിപ്പോൾ സുരീയായേക്കാണ്, അപ്പം എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് അയാൾ ഫാർമസിയിൽ നിന്ന് അയാൾ വിഡ്രോ ചെയ്തു. പക്ഷെ കമല മതം മാറിയപ്പോൾ കമലയ്ക്ക് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് സമ്മതിച്ചില്ല. എന്നിട്ട് കമലയുടെ മകൻ മോനു നാലപ്പാട്ട്, മൂത്ത മകൻ മോനു പറഞ്ഞു, കമല മതം മാറിയിട്ട് തിരിച്ച് ഹിന്ദുവിസത്തിലേക്ക് പോയാൽ മുസ്ലിംസ് നമ്മൾ ഞങ്ങളെയൊക്കെ കൊല്ലും, അത് കാരണം അമ്മ ഒരിക്കലും മതം തിരിച്ചു വരാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കമലയ്ക്ക് പറഞ്ഞിട്ടുള്ളതൊക്കെ ഭയങ്കര സങ്കട. എന്താ വെച്ചാൽ കമല സ്വയം വലിയ സുന്ദരിയാണെന്ന് അറിയായിരുന്നു. അപ്പോൾ ഈ തലമുടിയൊക്കെ ഒരുപാട് തലമുടിയൊക്കെ ഉണ്ട്. അപ്പോൾ തലമുടിയെല്ലാം ഇങ്ങനെ ഈ ഹിസാബിൽ വെച്ച് മൂടുന്നതോ ഒക്കെ വലിയ സങ്കടമായിട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും അത് അങ്ങനെ വെച്ചിട്ടാണ് കമല ഇതൊക്കെ ചെയ്തിരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, തിരിച്ചു വന്നിട്ട് ഇത് കഴിഞ്ഞപ്പോൾ മതം മാറി. അപ്പോൾ അന്ന് ഞങ്ങൾ ചോദിച്ചു മതം മാറി. ഇപ്പോൾ കമല പറയാറില്ലേ, കമല ഗുരുവായൂർ കൃഷ്ണനെയാണ് കല്യാണം കഴിച്ചതെന്ന്. അപ്പോൾ കുട്ടിക്കാലത്ത് കമല കാണുന്ന സ്വപ്നം ഇങ്ങനെ ചുമരുകയിൽ കൂടി ഇങ്ങനെ കൃഷ്ണൻ വൃന്ദാവനത്തിലെ ഒരു ഗോപികമാരുമായിട്ട് ഇങ്ങനെ പോകേണ്ടത് കാണുമായിരുന്നു, അത്രേ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് കൃഷ്ണനോട് സ്നേഹമായി, അതിനിട്ട് കൃഷ്ണൻ കമലെ കല്യാണം കഴിച്ചു എന്നാണ് കമല പറഞ്ഞിരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ ഗുരുവായൂരപ്പൻ എന്ത് ചെയ്യും? ആ ഞാൻ ഗുരുവായൂരപ്പനെ എൻ്റെ കൂടെ കൂട്ടി അഹമ്മദിന് പേരിട്ടു എന്ന് പറഞ്ഞ് കൂടെ കൂട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ എന്നിട്ട് അവസാനം ഇവിടെ ഒരുപാട് ഹേറ്റ് മെയിലും ചീത്ത ഒരുപാട് ഹിന്ദുക്കളുടെ വിരോധവും എല്ലാം ഇവിടെ ആയപ്പോൾ കമല പൂനെക്ക് പോയി. പൂനെക്ക് പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എന്നും എന്നെ വിളിക്കും. അപ്പം എന്നോട് പറഞ്ഞു, ലീല ഞാൻ അപ്പോൾ അപ്പോഴും അവിടെ പോയിട്ടും എഴുതി അന്നാണ് യാ അല്ല എന്നൊക്കെ പറഞ്ഞുള്ള ആ ബുക്കൊക്കെ പോയം എഴുതിയത്. അത് കഴിഞ്ഞിട്ട് കമല അവിടെ ചെന്നിട്ട് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ലീല ഞാൻ പർദ്ദയൊക്കെ മാറ്റി എൻ്റെ തലമുടിയൊക്കെ അഴിച്ചിട്ടു, ഞാൻ എനിക്ക് മുണ്ട് വേഷ്ടിയാണ് ഞാൻ ഉടുക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലീല മോന് വന്നു എന്നിട്ട് എന്നോട് പറഞ്ഞു, മോൻ ഇത് പറ്റില്ല, ഞാൻ മരിക്കണവർ പർദ്ദയിൽ തന്നെ മരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ പർദ്ദ വാങ്ങിച്ച് രണ്ടാമത് എന്നെ പർദ്ദയിലാക്കി. അപ്പോൾ എൻ്റെ തലമുടിയൊക്കെ ഞാൻ എൻ്റെ ഉള്ളിലാക്കി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പൂനെയിൽ വന്നേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എറണാകുളത്ത് ഏറ്റവും ഇഷ്ടം ലീലയോടും വിജയലക്ഷ്മിയോടും, അത് ബാലേന്ദ്ര ചുള്ളിക്കാടൻ്റെ വൈഫ്, ലീലയോടും വിജയലക്ഷ്മിയോടും ആണെന്ന് എനിക്ക് ലീല കാണാൻ വലിയ മോഹമാണ്, ലീല ഒന്ന് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ശാരദ രാജീവൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശാരദയും കൂടി ഇവിടെ നിന്ന് അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് എന്നോട് ഞാനിങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ കമലിങ്ങനെ കിടക്ക വന്നപ്പോഴേക്കൊക്കെ വയ്യാണ്ടേ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറയും, എൻ്റെ അടുത്ത് കിടക്ക എന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ അടുത്ത് കിടക്കും. അടുത്ത് കിടക്കുമ്പോൾ എന്നോട് പറയും, ലളിതാസഹസ്രനാമം ചെല്ലാമോ? എന്നിട്ട് ഞാൻ ലളിതാസഹസ്രനാമം ചെല്ലും. അപ്പോൾ ശാരിയോട് പറയും, ശാരി നല്ലോണം പാടും. അപ്പോൾ ശാരിയോട് പറയും, കൃഷ്ണൻ്റെ പാട്ട് പാടാമോ? അപ്പോൾ കൃഷ്ണൻ്റെ പാട്ട് പാടിക്കൊടുക്കും. എന്നിട്ട് അതൊക്കെ കേട്ടിങ്ങനെ കമല ശരിക്കും, അപ്പോൾ ശരിക്കും തനസ്സുകൊണ്ട് കമല ഹിന്ദു ആയിരുന്നു. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇസ്ലാം മതത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോകുമ്പോൾ അവരെ എത്ര അവജ്ഞയോടുകൂടിയാണോ മറ്റുള്ളവർ കാണുന്നത്, അതുപോലെയല്ല മറ്റു മതത്തിൽ നിന്നും ഒരാൾ ഇസ്ലാമിലേക്ക് പോയാൽ കാണുന്നത്. ഇപ്പോൾ നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ രണ്ട് പുലിക്കുട്ടികൾ നടന്ന് ഇൻ്റർവ്യൂ പിടിക്കുന്നുണ്ട് പല ആൾക്കാരുടെയും. ഇസ്ലാമിലേക്ക് വന്ന പല ആൾക്കാരുടെയും ഇൻ്റർവ്യൂ നടന്ന് പിടിക്കുന്നുണ്ട്. അതായത് മതം വിട്ടവർ എന്ന എപ്പിസോഡ് ഞാൻ തുടങ്ങി. അതുകൊണ്ട് മതത്തിലേക്ക്, ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ മഹിമ പറയാൻ, മഹത്വം പറയാൻ, അവരുടെ പ്രവർത്തനങ്ങളിൽ വന്ന മാറ്റം ജനങ്ങളെ അറിയിച്ചിട്ട് അങ്ങനെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു എപ്പിസോഡ് അവർ ചെയ്യുന്നുണ്ട്. ഓരോ എപ്പിസോഡും എടുത്തു നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ നിരർത്ഥകത എന്താണ് എന്ന്. ഇപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ അബ്ദുറഹ്മാൻ ആയപ്പോൾ അവൻ്റെ അമ്മയെ, സോറി, അവൻ ജീവന തുല്യം സ്നേഹിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് അവൻ സ്നേഹിച്ചിട്ടില്ലേ? അതൊരു ചോദ്യമാണ്. അമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്നു, അങ്ങനെ അമ്മയെ കൊണ്ടുവന്ന് ഇരുത്തി സംസാരിക്കുന്നു. അമ്മ പറയുന്നു, എൻ്റെ മോൻ മതം മാറിയത് എനിക്ക് വലിയ ഇഷ്ടമാണ്. മറ്റവർ ചിലപ്പോൾ വാളും കൊണ്ട് തൊട്ട് പുറകിൽ നിൽക്കുന്നുണ്ടാവും.
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ മോന്റെ കഴുത്തിൽ തലയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മുടെ മതമായതും നമുക്ക് അങ്ങനെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ കമലാ സുരയ്യയുടെ അനുഭവം തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് അത് തന്നെയാണല്ലോ. അപ്പോ അങ്ങനെ ഈ മതത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ ചില രീതികൾ നമ്മൾ കാണണം. അവരെന്തെങ്കിലും പഠിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഈ മതഗ്രന്ഥം ഒരിക്കലെങ്കിലും അമുസ്ലിങ്ങളായ ആൾക്കാരെ കുറിച്ച് അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത് എന്ന് അറിയുകയെങ്കിലും ചെയ്തിട്ടാണോ ഇവർ ഈ മതത്തിലേക്ക് വരുന്നത്? ഒരിക്കലുമല്ല. ഇവരിൽപ്പെട്ട ചില ബ്രെയിൻ വാഷുകാരായ വെള്ളപൂശി പെയിന്റടിക്കാർ ഇസ്ലാമിനെ കുറിച്ച് എന്ത് പറയുന്നോ അതാണ് ഇസ്ലാം. പലരും ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഈ മതം പഠിക്കുന്നത് തന്നെ. ഇപ്പോൾ കമലാ സുരയ്യയുടെ രീതികൾ തന്നെ നമ്മൾ കണ്ടു. അവർ സഹസ്രനാമം കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവർ മുടി അഴിച്ചിട്ട് അവർ സെറ്റ് മുണ്ടും ഒക്കെ ഉടുക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. അവർ പൂനെയിൽ പോയി അത് സ്വീകരിച്ചു. പിന്നീട് മോനു നാലാപ്പാടെന്ന തൻ്റെ മകൻ, മോനെ അറിയാമല്ലോ, തൊട്ട് പാളയംപള്ളിയിൽ നിന്ന് മയ്യത്ത് നമസ്കരിച്ച ആളാ കമലാ സുരയ്യയ്ക്ക് വേണ്ടി. അല്ല, പാളയംപള്ളിയിലല്ല, മയ്യത്ത് നമസ്കരിച്ചാള, പാളയംപള്ളിയിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോ ഇവര് കാണിക്കുന്ന സഹിഷ്ണുതയുണ്ടല്ലോ. ആര്? ഉണ്ണികൃഷ്ണൻ അബ്ദുറഹ്മാനായപ്പോൾ ഉണ്ണികൃഷ്ണന്റെ അമ്മയായ അമുസ്ലിം സ്ത്രീ കാണിക്കുന്ന സഹിഷ്ണുത ഒരു മുസ്ലിം മറ്റു മതത്തിലേക്ക് പോയാൽ അവരുടെ വീട്ടുകാർ കാണിക്കുമോ? ഇല്ല. ഞാൻ മതം മാറിയിട്ടേയില്ല. ഞാൻ ഇസ്ലാം മതത്തിലാണ് ജനിച്ചത്. ഇപ്പോൾ മതരഹിതയായ ആശയങ്ങൾ ഉൾക്കൊണ്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നു. എന്നാൽ എൻ്റെ ഉമ്മച്ചി പക്ക വിശ്വാസിയാണ്. ഉംറ വരെ ചെയ്തിട്ടുള്ള ആളാണ്. നമസ്കാരവും നോമ്പും ഒക്കെയുള്ള ആളാണ്. അവരെ പോലും ഉൾക്കൊള്ളാൻ ഉമ്മ വിശ്വാസിയാണേ. ഞാൻ അവിശ്വാസിയാണ്, അവിശ്വാസി എന്നല്ല, ഞാൻ മതനിരാസകയാണ്, മതമില്ലാതെ ജീവിക്കുന്ന ആളാണ്. ഞാൻ യുക്തിവാദിയായതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്ന മാതാവിനോട് പോലും വെറുപ്പ് കാണിക്കുന്ന ഇവരുടെ വിശ്വാസത്തെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? ഇപ്പോ മാധവിക്കുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് പോലും മാധവിക്കുട്ടിയുടെ മക്കൾക്കോ മാധവിക്കുട്ടിയുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒന്നും മാധവിക്കുട്ടിയോട് ഒരു തരത്തിലുള്ള വൈരാഗ്യവും ശത്രുതയും അനിഷ്ടവും തോന്നിയിട്ടേയില്ല. മറിച്ച് ഇസ്ലാം മതത്തിൽ നിന്ന്, ഇനി വേറെ മതത്തിലേക്ക് പോകണ്ട, മതം വിട്ട ആൾക്കാരെ ഒന്നെടുക്ക്, മതമില്ല, അവരോട് ഏതെങ്കിലും അവരുടെ കുടുംബാംഗങ്ങൾ സഹകരിക്കുന്നുണ്ടോ? ഇല്ല എന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഞങ്ങൾക്ക് ഒരുപാട് പേരെ അറിയാം, മതം വിട്ടവർ അവരുടെ കുടുംബത്തിൽ തന്നെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഒക്കെ എമ്പാടുമുണ്ട്. ഒരു 101 എന്ന് പറയുന്ന ഒരു ചാനലുകാരോട് ഒരിക്കല് എൻ്റെ 2 ദിവസത്തെ ഞാൻ എന്താണ് ചെയ്യുന്നത് മൊത്ത കാര്യങ്ങളും അവർക്ക് ഒന്ന് ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞു വന്നു. അവർ വന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഉമ്മയോട് അവർ ചുമ്മാ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ ചോദിച്ചു, മോള് TV ചാനലിലൊക്കെ വരുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് യോജിപ്പ്? എന്ത് ചെയ്യാനാ, ഇബിലീസ് തലയ്ക്ക് കയറിയതാ, നല്ല അറിവുള്ള കുട്ടിയായിരുന്നു, ഖുർആനും ഹദീസും ഒക്കെ പഠിച്ച് പറദേ മക്കനെയൊക്കെ ഇട്ട് അങ്ങനെ നടന്നതാ, പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ ആയത്, എന്തോ ശൈത്താൻ കയറിയതാണ്. അപ്പോൾ ഉമ്മയുടെ മനസ്സിൽ ഇപ്പോഴും അത്തരത്തിലൊരു വിശ്വാസമാണ് കിടക്കുന്നത്. പിന്നീട് ഈ ഇത് 2 വർഷത്തിന് മുമ്പാണ്, മക്കൾ സഹകരിക്കാതെ അവർ വിളിക്കാതെ സംസാരിക്കാതെ കാണാതെ നോക്കാതെ ഒക്കെ വന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഏതാണ്ടൊരു 1 വർഷമാകും, 1 വർഷമാകത്തില്ല, 5-6 മാസം ആകുമായിരിക്കും. അതിന് മുമ്പ് എൻ്റെ ഒരു സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഉമ്മായ പാളയംപള്ളിയിൽ നിന്ന് പുറത്താക്കുകയാണെന്ന് പറഞ്ഞിട്ട് പാളയംപള്ളിയിൽ നിന്ന് പള്ളിക്കമ്മിറ്റിക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ? അപ്പോൾ എൻ്റെ സഹോദരൻ്റെ പള്ളിക്കമ്മിറ്റി മെമ്പർഷിപ്പിലാണ് എൻ്റെ ഉമ്മച്ചിയും മെമ്പറായിട്ടുള്ളത്. അപ്പോൾ അതെന്താ കാരണം? അത് യുക്തിവാദിയായിട്ട് നിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് പള്ളിക്കാർക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഉമ്മയെപ്പോലും അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലായോ പള്ളിക്കാർ? ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ. കാരണം നബിയുടെ അടുക്കളയിലേക്ക് വരെ ശ്രദ്ധയോടുകൂടി സസൂക്ഷ്മം നോക്കി നടക്കുന്ന പടച്ചവൻ്റെ സൃഷ്ടികളാണല്ലോ. ചിലപ്പോൾ യുക്തിവാദികൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്നുണ്ടാവും. യുക്തിവാദികളുടെ ഉമ്മ എവിടെയാണ് എന്നൊക്കെ നോക്കി നടക്കുന്നതായിരിക്കും പള്ളിക്കമ്മിറ്റിക്കാരുടെ ജോലി ആവട്ടെ. ഉമ്മയോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, എനിക്ക് ഇത്രയും വയസ്സായി, എനിക്ക് 10, 88, 89 വയസ്സായി, ഇന്നുവരേക്കും
ഒരു ശവവും റോഡിൽ കടന്ന് ചീഞ്ഞളിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ആ ജീവിച്ചിരിക്കുന്നവർ ആരെങ്കിലും എടുത്തൊരു കുഴി വെട്ടി മൂടട്ടെ. ആ രീതിയിലേക്ക് അവരെ കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ വിശ്വാസികളുടെ സഹിഷ്ണുതയില്ലായ്മയാണ്. ഈ ഉമ്മയെ ഒന്ന് കാണാൻ പോലും മക്കൾക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ സഹിഷ്ണുത വിളിച്ചറിയിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഉമ്മ യൂറോപ്പിലായാലും ഞാൻ പോയി കാണും എൻ്റെ ഉമ്മച്ചിയെ. ഇവരുടെ ഈറ്റില്ലത്തിലായിരുന്ന സമയത്ത് പോലും തെർമോക്കോളിനകത്ത് ഒരു ചെറിയ ഫോണ് വാങ്ങി പാർസൽ ചെയ്ത് ഉമ്മ കഴിച്ചു കൊടുത്ത് ഉമ്മയുമായി നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ആളാണ് ഞാൻ. ഉമ്മക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, ചിപ്സ് ആവട്ടെ, കപ്പലണ്ടി വരെ, കപ്പലണ്ടി കിട്ടാത്ത നാടെങ്ങുമില്ല, എന്നാലും ഞാനത് വാങ്ങി പാർസൽ ചെയ്ത് തെർമോക്കോളിൻ്റെ അകത്ത് വെച്ച് ഉമ്മക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ മാതാവിനെ വേണമെന്നുണ്ടെങ്കിൽ ആകാം, അതിന് നമ്മുടെ മതം തടസ്സമാണ്. എന്നിൽ നിന്നും മതം മാറി നിന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മച്ചിയെ സ്നേഹിക്കാൻ, അവരെ നോക്കാൻ, അവരോടെനിക്ക് തീർത്താൽ തീരാത്ത കടമയും കടപ്പാടുമുണ്ട് എന്ന് ബോധ്യപ്പെടാൻ തയ്യാറായത്. മറ്റുള്ളവരെ മതം നയിക്കുന്നത് കൊണ്ട് ഉമ്മ ഇപ്പോൾ യുക്തിവാദിയുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മയെപ്പോലും ഞാൻ വെറുക്കേണ്ടതാണ്, ഞാൻ അവരെ കാണേണ്ടവരല്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണം ഇതാണ്. അപ്പോ നമുക്ക് കമലാസുരയ്യയിലേക്ക് തന്നെ തിരിച്ചു വരാം. കമലാസുരയ്യ മതം പഠിച്ചിട്ടല്ല മതത്തിലേക്ക് വന്നത്, മറിച്ച് പ്രണയം മോഹിച്ചുകൊണ്ടാണ്. ഗസല് പാടുന്ന സമദാനിയുമായി ഒരു പ്രണയ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടായിരുന്നു അവർ വന്നത് എന്ന് ഈ വാചകങ്ങളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. പരിവർത്തനത്തിന് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയെന്ന് സമദാനിക്കെതിരെ മാധവിക്കുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിന് അകത്താക്കണം, അയാൾക്കെതിരെ നിയമ നടപടിക്ക് പോകണം എന്ന് പറയുന്ന ധൈര്യമുള്ള നിർഭയനായ മാധ്യമപ്രവർത്തകരല്ല, പൊതുപ്രവർത്തകർ ഇന്ന് നമുക്കിടയിലുണ്ട്. അവരിൽ ഒരാളെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. എന്നാലും അത് നമുക്കൊന്നുകൂടി ഒന്ന് കേട്ടേ മതിയാകൂ. അതാണ് ഒരു ചോദ്യം. ചേകനൂർ മൗലവിക്ക് വേണ്ടി അധികം ആൾക്കാരൊന്നും ഒച്ച വെച്ചിട്ടില്ലെങ്കിൽ പോലും ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും പുറത്തു വന്നിരുന്നു. പല പ്രതികരണങ്ങളും പല അനുസ്മരണ യോഗങ്ങളും പരിപാടികളും ചേകനൂർ മൗലവിയുടേത് നടന്നു വന്നിരുന്നു. ഒന്നുമല്ലെങ്കിൽ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്ന ഒരു സംഘടന പോലും ചേകനൂർ മൗലവി സ്ഥാപിച്ചതുണ്ടായിരുന്നു. അതിലൂടെയെങ്കിലും നമ്മൾ എഴുതിയും പ്രസംഗിച്ചും അതുപോലെ പ്രോഗ്രാമുകൾ നടത്തിയുമൊക്കെ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവർ പുറത്തുവിടുന്ന ഒരു ദർശനം എന്ന് പറയുന്ന ഒരു മാസികയുണ്ട്, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി പുറത്തുവിടുന്നതാണ്. അപ്പോൾ ചേകനൂർ മൗലവിയുടെ തിരോധാനത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെയെങ്കിലും ഒറ്റപ്പെട്ട ചില പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കമലാസുരയ്യയുടെ വിഷയത്തിൽ ആരെഴുതി, ആര് പ്രസംഗിച്ചു, ആര് പ്രതിഷേധിച്ചു, അതൊരു ചോദ്യമാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആഗോള കച്ചവടത്തിന്റെ മതപരിവർത്തനം എന്ന ആഗോള കൊള്ളയുടെ ഏറ്റവും വലിയ ഏജന്റ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ ഒരു വലിയ എം പി ആണ് എന്ന് ചരിത്രം പകൽ വെളിച്ചം പോലെ വിളിച്ചു പറയുമ്പോൾ, മലയാളത്തിലും മലയാളത്തിൽ ലീലാമേനോൻ മരിച്ചുപോയി, അവർ ചങ്കുപൊട്ടി പറഞ്ഞു നോക്കി, കേട്ടില്ല. ഇപ്പോ കാനഡിയക്കാരിയായ ഒരു എഴുത്തുകാരി മെറിലി വെസ്ബോർഡ് എന്ന എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ അവസാനത്തെ 10 കൊല്ലം അവരോടൊപ്പം സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്ത ആത്മസുഹൃത്താണ്. മാധവിക്കുട്ടി മലയാളത്തിൽ ആരാണോ കനേഡിയൻ സാഹിത്യത്തിൽ അത്രയും തത്തുല്യമായി നിൽക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. നമ്മളെപ്പോലെ ജാടയില്ലാത്തത് കൊണ്ട്, നമ്മളെപ്പോലെ കാപട്യം ഇല്ലാത്തത് കൊണ്ട് അവരെ തുറന്നെഴുതി മരിക്കുന്നതിന് മാധവിക്കുട്ടി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഈ ഇവനാണ് ഭീകരൻ എന്ന് ഞാൻ എഴുതട്ടെ. മാധവിക്കുട്ടി ആകെ പറഞ്ഞത്, മോളെ ഞാൻ മരിച്ചു പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണരുത്, അതുകൊണ്ട് അവന്റെ പേരൊന്നും മാറ്റിക്കോ. അങ്ങനെയാണ് സാദിഖലിയായത്. അപ്പോഴും അവരെ പ്രണയം നടിച്ച് പറഞ്ഞു പറ്റിച്ച് മതപരിവർത്തനം നടത്തി ചതിച്ചിട്ട് പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയം അങ്ങനെ തന്നെ അയാളോട് നിലനിന്നത് കൊണ്ടായിരുന്നു സമദാനിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് പറഞ്ഞത്. നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും മതപരിവർത്തനം നടത്തുന്നതിൻ്റെ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ് ഇതൊക്കെ എന്ന് നമുക്ക് പറയാതെ പറയാം, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എന്ത് തരത്തിലുള്ള മതമാണ്?
പ്രലോഭിപ്പിച്ച് അള്ളാഹുവിൻ്റെയും അജണ്ട പ്രലോഭനം തന്നെയാണ്. പിന്നെ മാനസിക പീഡനങ്ങളും ഇത് രണ്ടും നൽകി തന്നെയാണ് അള്ളാഹുവും ഏതാണ്ട് പിടിച്ചു നിൽക്കുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളും അങ്ങനെ തന്നെ ആകണ്ടേ? കള്ളം പറഞ്ഞും പറഞ്ഞു പറ്റിച്ചും കബളിപ്പിച്ചും അങ്ങനെ ശാരീരിക ആസ്വാദനം നടത്തുകയും ചെയ്തിട്ട് ഒടുവിൽ വലിച്ചെറിയുന്ന പാരമ്പര്യമുള്ള എം പിമാർ മുസ്ലിം ലീഗിൽ ഇന്നുമുണ്ട് എന്ന് സമദാനി തെളിയിച്ചിരിക്കുന്നു. എന്തേ, സമദാനിക്കെതിരെ ഒരാളും വിരലനക്കുന്നില്ലല്ലോ, തൂലിക അനങ്ങുന്നില്ലല്ലോ. ഭയമാണോ മാധ്യമങ്ങൾക്ക് പോലും? അതെ, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ എതിർകക്ഷിയുടെ രാഷ്ട്രീയം, പണം, പ്രശസ്തി ഇതൊക്കെ നോക്കിയായിരിക്കും മാധ്യമ ഹിജടകൾ കാര്യങ്ങൾ ചെയ്യുന്നത്. സാധിക്കലിയാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കമലിന് അത്രയും ധൈര്യം ഉണ്ടായില്ല. കമൽ കോലം മേശമൊക്കെ ഏതാണ്ട് ആളാരാണെന്ന് ബോധ്യപ്പെടുന്ന മട്ടിൽ കൊടുത്തു. പക്ഷെ പേര് വേറെന്താ? അക്ബർ അലി. വേറെന്തോ ഒരു പേര് കൊടുത്തു. അക്ബർ അലിയും സാധിക് അലിയും അല്ല ആ ഭീകരന്റെ യഥാർത്ഥ പേര്. സമദാനിയാണ് എന്ന് പറയാൻ മലയാളത്തിന് എന്താ നാക്ക് പൊങ്ങാത്തത്? അതാണ് ചോദ്യം. കമലാസുരയ്യയെ ചതിച്ചും പറഞ്ഞു പറ്റിച്ചും ശരീരം ദുർവിനിയോഗം ചെയ്യുകയും ചെയ്ത് പ്രലോഭിപ്പിച്ച് മതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ നിഷ്കരുണം ഒഴിവാക്കിയത് മുസ്ലിം ലീഗിന്റെ എം പി ആയ അബ്ദുസമദ് സമദാനിയാണ് എന്ന് പറയാൻ കേരളത്തിന് എന്തേ ഭയം എന്നാണ് എ പി അഹമ്മദിന്റെ ചോദ്യം. അതെ, അതേ ചോദ്യം ഞാനും ആവർത്തിക്കുന്നു. ഭയമില്ലാത്തത് കൊണ്ട്. മാധവിക്കുട്ടിയോട് അതിക്രമം കാണിക്കുക എന്ന് പറയുന്നത് എന്താ പുസ്തകം സാക്ഷ്യപ്പെടുന്നത്? 67 വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള ഒരാളെ പരസ്യമായി ആ കടവിനടുത്ത റിസോർട്ടിൽ കൊണ്ടുപോയി ആ ചാലിയാറിന്റെ പടവുകളിലിട്ട് ബലാത്കാരം ചെയ്യുക. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. കാരണം 5 വയസ്സും 10 മാസവും ഉള്ള ആയിഷയെ 53 വയസ്സുകാരൻ വിവാഹം കഴിച്ച് 9-ാമത്തെ വയസ്സിൽ അറ കൂടിയ അത്രയ്ക്കൊന്നും വരില്ലല്ലോ സമദാനി ചെയ്തത്. അങ്ങനെ നോക്കിയാൽ മുഹമ്മദ് നബിയേക്കാൾ മാനവരിൽ മഹോന്നതനാണ് സമദാനി. കാരണം ഇതൊന്നും ഇവർക്ക് എറിക്കില്ല, ഇവർക്കിതൊന്നും എന്താണ് ഇവർക്ക് ടച്ച് ചെയ്യില്ല, ഇവരുടെ മനസ്സിനെ സ്വാധീനിക്കില്ല. കാരണം നമ്മുടെ പ്രവാചകൻ അതിനേക്കാൾ മഹത്തായ കൃത്യങ്ങൾ ചെയ്ത് നമുക്ക് കാണിച്ചു തന്നതല്ലേ. ഇന്നു മുതൽ 10-ാം ദിവസം എന്റെ ഭാര്യയാവും. കണ്ടീഷൻ മതം മാറണം. സഫിയയോട് ചെയ്തതുപോലെ തന്നെ മതം മാറിക്കോ, നിന്നെ ഞാൻ കെട്ടിക്കൊള്ളാം. നമ്മുടെ സഫിയയുടെ വിഷയം പറഞ്ഞാല് തന്തയും കൊന്നു, ഭർത്താവിനെയും കൊന്നു, സഹോദരങ്ങളെയും കൊന്നു, തള്ളയും കൊന്നു, എല്ലാവരെയും വെട്ടിക്കൊന്നു. ഇനി ഞാൻ എങ്ങോട്ട് പോകും? ആ നാട്ടിലേക്ക് പോയാൽ ഇനി ഞാൻ മാനസിക രോഗത്തിന് അടിമയായി ഞാൻ ആത്മഹത്യ ചെയ്തു പോകും. രണ്ടാമത്തുള്ള ഒരു ചോയ്സ് എന്തായിരുന്നു? ഇസ്ലാം മതം സ്വീകരിച്ചോ, എന്റെ ഭാര്യയായിക്കോ, എന്റെ മാത്രം 40 പുരുഷന്റെ ശക്തിയിൽ നിനക്ക് ജീവിക്കാം. എന്ത് ചെയ്യാൻ, മറ്റു മാർഗമില്ലാത്തത് തെരഞ്ഞെടുത്തു. പ്രണയം ദാഹിച്ചുകൊണ്ടിരുന്ന കമലാസുരയ്യ പ്രണയം തെരഞ്ഞെടുത്തു. അവര് മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവര് മതം മാറി, അവര് പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. ഇത് തെറ്റാണെന്ന് തെളിയിക്കട്ടെ മറ്റുള്ളവർ. ഹോട്ടൽ സൗത്ത് പാർക്കിൽ വിളിച്ചതും ഡിന്നർ അറേഞ്ച് ചെയ്തതും കടവിലിട്ടിട്ട് മാധവിക്കുട്ടിയെ ബലാത്സംഗം ചെയ്തതും പാളയം ഇമാമിനെ വിളിച്ചതും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായതുമൊക്കെ എ പി അഹമ്മദ് പറയുന്നത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ 2018 ഒടുവിൽ നടന്ന സ്പീച്ചാണിത്. ഇതുവരേക്കും ഒരാൾക്ക് പോലും, അറ്റ്ലീസ്റ്റ് ഒന്ന് എഴുതി പോലും, ഇത് കള്ളമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ജീവിച്ചിരിക്കുന്ന സത്യമായതുകൊണ്ട്. സൗദി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് $10,00,000 എത്രയാ? സൗദി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് $10,00,000 അബ്ദുസമദ് സമദാനി കയ്യിലാക്കിയിരിക്കുന്നത്. ഈ വ്യക്തിത്വത്തെ കേരളക്കരയ്ക്ക് ഇസ്ലാമായി സമ്മാനിച്ചതിന്റെ പേരിൽ. അപ്പോൾ ഓരോരുത്തരെയും ഇസ്ലാം മതം സ്വീകരിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഇങ്ങേയറ്റം അഖില ഹദിയ വരെ എത്ര രൂപയായിരിക്കും ഈ സംഘടനക്കാർ നേടിയിട്ടുള്ളത് എന്നറിയുക. മഞ്ചേരിയിലുണ്ട് സത്യസരണി എന്ന് പറയുന്ന എസ് ഡി പിയുടെ ഒരു സ്ഥാപനം, മതപരിവർത്തന കേന്ദ്രമാണ്. എന്തേ അതിനൊക്കെ എതിരെ നമ്മുടെ നവകേരളം ശബ്ദിക്കാത്തത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇവരുടെ അധൈര്യം മനസ്സിലാകുന്നത്. $10,00,000 ഈ കച്ചവടത്തിന് കൈപ്പറ്റിയത്. ലോക പ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയെ ഞാനിതാ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നു, ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. $1.75 വെച്ചിട്ട് $10,00,000 ഒന്ന് കൂട്ടി നോക്കിയിട്ട് സാവകാശം പറഞ്ഞാൽ മതി കേട്ടാ. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവര് മതം മാറി, അവര് പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്, കഥ എന്നല്ല സത്യം.
സൗദി അറേബ്യൻ ജാലി ജാലിയാത്തിൽ നിന്ന് $1,000,000 7,50,000,000 രൂപയിലധികം $1,000,000 ആണ് ഈ കച്ചവടത്തിന് കൈപ്പറ്റിയത്. ലോകപ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയെ ഞാനിതാ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നു. പണവും കിട്ടി, ലൈംഗിക ആസ്വാദനവും കിട്ടി, കുറെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയവും പങ്കുവച്ചു. ഇനി ഒഴിവാക്കിയേക്കാം, ഇനി ഇതിൽ നിന്ന് എന്ത് കിട്ടാനാ, തള്ളയുടെ പ്രായവുമുണ്ട്. അപ്പോട്ടെ, സാധാരണ ഗതിയിൽ സൗദയെ കെട്ടിയിട്ട് മുഹമ്മദ് നബി അവസാന പെണ്ണുമുള്ള കറുത്തിട്ടുമാണ് കുറച്ച് വൃദ്ധയുമായി ഒഴിവാക്കാൻ നിന്നപ്പോ സൗദ കാലം പിടിച്ചു എന്നെ ഒഴിവാക്കല്ലേ മുഹമ്മദ് നബിയെ. ഏതാണ്ട് 1,000 ചോദ്യങ്ങൾ ഒരുപോലെ ഈ കേരളക്കരയോട് ഉന്നയിക്കേണ്ടുന്ന ശബ്ദമാണത്. എന്തുകൊണ്ടാണ് മാധവിക്കുട്ടിയെ ചതിച്ച സമദാനിയുടെ പേര് മിണ്ടാൻ എന്തേ കേരളത്തിന് ഇത്രയധികം പ്രയാസം എന്നത്? മുസ്ലിം ലീഗ് പോലൊരു പാർട്ടിയുടെ ആപ്പീസ് പൊട്ടിക്കാൻ ഈ ഒരു ഒറ്റ ഇഷ്യൂ മതിയായിരുന്നല്ലോ, എന്താ മിണ്ടാത്തത്? ഇപ്പോഴും ഇന്നലെ ഞാൻ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇപ്പോഴും സ്വീകാര്യനായ വലിയ ഒരു വാഴ്ത്ത് പണ്ഡിതനായിട്ട് ഇദ്ദേഹത്തെ. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ സമൂഹത്തിൽ കുറച്ചൊരു സ്വീകാര്യത വേണമെങ്കിൽ അത്തരത്തിൽ കുപ്രസിദ്ധി നേടിയാൽ തന്നെ ഉണ്ടാകൂ. പല സമാനമായ സംഭവങ്ങളും പല നേതാക്കളെയും എടുത്ത് കൊമ്പത്തിരുത്തിയിരിക്കുന്നത് എന്തിന്റെ പേരിലാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ലേ? സമദാനി ഈ ചെയ്തത് കമലാസുരയെ ആയതുകൊണ്ടാണ് ലോകമറിഞ്ഞത്. അങ്ങനെ എത്രയെത്ര കമലാസുരയ്യമാർ ഇവരുടെ കൈകളിൽ കിടന്ന് ഞെരിഞ്ഞമർന്നിട്ടുണ്ടാകും. ജീവിതം പച്ച പിടിപ്പിക്കാൻ സാധിക്കാതെ ഇവരുടെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് എത്രയെത്ര ജീവിതങ്ങൾ ഇവർ ചവിട്ടി അരച്ചിട്ടുണ്ടാകും. ഇവരെ പോലെയുള്ള ആൾക്കാർ ഞെരിഞ്ഞമർന്നിട്ടുണ്ടാകും. ഇവരെ പോലെയുള്ള ആൾക്കാരുടെ കൈകളിൽ കിടന്ന് എത്രയെത്ര ജീവിതങ്ങൾ ഞെരിഞ്ഞമർന്നിട്ടുണ്ടാകും. എത്രയെത്ര സ്ത്രീകളുടെ, എത്രയെത്ര പുരുഷന്മാരുടെ കണ്ണുനീരുകൾ ഇവരുടെ കൈകളിൽ വീണിട്ടുണ്ടാകും എന്ന് ആലോചിക്കുക. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ ഒരു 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 കാലമാണ്, ഇത് കെട്ട കാലമാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും ചുട്ട കാലമാണ്. മനുഷ്യനെ, മനുഷ്യന്റെ സാമാന്യ ബോധത്തെ, യുക്തിചിന്തയെ, സ്വതന്ത്ര ചിന്തയെ ഒക്കെ വലിയ തോതിൽ ആക്രമിക്കുകയും കരിച്ചു കളയുകയും ചെയ്യുന്ന ഒരു കാലമാണ് നമ്മുടെ ഇപ്പോ ഒടുവിൽ വന്നത്. മാധവിക്കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയും ഉണ്ടൊരു ജന്മം എനിക്കെങ്കിൽ എനിക്ക് കേരളത്തിൽ തന്നെ പിറക്കണം എന്നൊക്കെ പറയുന്ന ഒരാളാണ് നമ്മള്. മാധവിക്കുട്ടി പറഞ്ഞത് എനിക്ക് ഈ മണ്ണിന്റെ കാറ്റ് തട്ടാതെ മരിച്ചു പോയാൽ മതി. അങ്ങനെയാണ് പൂനെയിൽ പോയി കിടന്ന് മരിച്ചത്. മാത്രം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിക ഭീകരത RSSനേക്കാൾ ഭീകരമാണ് പറയാൻ മലയാളത്തിലെ ഒന്നാം സാക്ഷി കമലാദാസാണ്. കമലാദാസ് പറയുന്നുണ്ട്, എന്റെ മക്കൾ എന്നെ വന്ന് സ്പെഷ്യൽ പ്രത്യേക വിമാനത്തിൽ വന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പൊ വലിയ ആള്, ഇപ്പൊ ഞാൻ പറയുന്ന പാളയം ഇമാമിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് മാധവിക്കുട്ടിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച മോനു നാലപ്പാടിനെ പോലുള്ള കപടന്മാരുണ്ടല്ലോ, അവരെ കുറിച്ചാ പറഞ്ഞത്. അവര് പ്രത്യേക വിമാനത്തിൽ വന്ന്, അമ്മേ ഹിന്ദുമതത്തിൽ നിന്ന് അമ്മ പോയി ഇസ്ലാം മതത്തിൽ ചേർന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് അപകടമൊന്നും വരാനില്ല. കാരണം അമ്മ ഇനി തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് വന്നാൽ ഞങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല. മറിച്ചു പോയാൽ അമ്മയെ മാത്രമല്ല ഞങ്ങളെ കൂടി അപായപ്പെടുത്തും. മനസ്സിലായില്ലേ? ഇവരും കൂടി അപായത്തിൽ അകപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് അമ്മേ മര്യാദക്ക് ഇങ്ങനെ തന്നെ അങ്ങ് തുടർന്ന് പൊയ്ക്കോന്ന് പറഞ്ഞത്. അതുകൊണ്ട് അമ്മേ ദയവായി ചെയ്യല്ലേ, എന്റെ അമ്മ ദയവായിട്ട് ചെയ്യല്ലേ അമ്മ, വേണമെങ്കിൽ ഞങ്ങള് നിസ്കരിക്കുക വരെ ചെയ്തോളാം. കാരണം അമ്മ ഇനിയിപ്പോ ഇസ്ലാമിലേക്കൊക്കെ പോയാലോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല അമ്മേ. അമ്മയും അമ്മയുടെ അമ്മയും അച്ഛനും ഒക്കെ കൂടി ഉണ്ടാക്കി ഒരുപാട് സമ്പത്തുണ്ടല്ലോ, അതൊക്കെ കൊണ്ട് ഞങ്ങൾ ശിഷ്ടകാലം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിച്ചോളാം. കാരണം കുറേയധികം കോടികളുണ്ടല്ലോ. ഞാൻ കമലാസുരയ്യയുടെ വീടൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വലിയ നാലകമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിച്ചോളാം. തന്നെയല്ല, അമ്മ തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് വലിയ ഗുണവുമില്ല. തന്നെയുമല്ല, ഞങ്ങളൊക്കെ ഈ സമാധാനത്തിൻ്റെ മതക്കാരെ വാളുകൊണ്ട് റോസാപ്പൂ അടർത്തുന്നത് പോലെ ഞങ്ങൾ തല അടർത്തിയെ വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കും. അതുകൊണ്ട് അമ്മ ഇങ്ങനെ തന്നെ ജീവിച്ചു പൊയ്ക്കോ അമ്മേ എന്ന് പറഞ്ഞ മകനല്ലേ മരണമാസ്. ഒരു പ്രൗഢോജ്വലമായ വ്യക്തിത്വത്തിനുടമയുടെ അവസാന വാക്കുകളാണിത്. എൻ്റെ മക്കളുടെ ഭീരുത്വമാണ് എൻ്റെ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്തത് എന്ന വാക്ക് നമുക്ക് തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടതാണ്. കമലാസുരയ്യയുടെ അവസാന വാചകം. അമ്മ വിലപിച്ചുകൊണ്ടാണ് മരിച്ചു പോയത്. മാധവിക്കുട്ടി അഭിമന്യുവിന് മുമ്പേ നമുക്കൊരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് കേട്ട ഒരു നിർബന്ധ പ്രലോഭന മതപരിവർത്തനം. ഇനിയെങ്കിലും കേരളം ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കാം. നന്ദി.